ഇരുപതുകളിലേക്ക് കടന്ന് കുറച്ചു വർഷങ്ങൾ പിന്നിട്ടപ്പോഴേക്കും സിനിമയിലേക്കുള്ള വാതിലുകൾ ഗോകുലിന് മുന്നിൽ തുറന്നിരുന്നു. മുത്തുകൗ എന്ന സിനിമയിലൂടെയായിരുന്നു തുടക്കം. പഴയ സുരേഷ് ഗോപിയെ കാണണമെന്നാഗ്രഹിക്കുന്നവർ ഗോകുലിനെ നോക്കിയാൽ മതിയെന്നാണ് ആരാധകർ പറയാറുള്ളത്. കഥാപാത്രത്തിന്റെ വലിപ്പമോ സിനിമയുടെ ബഡ്ജറ്റോ നോക്കിയല്ല ഗോകുൽ സിനിമകൾ തിരഞ്ഞെടുക്കാറുള്ളത്. അഭിനയിക്കാൻ കിട്ടുന്നത് രണ്ട് സീനുള്ള വേഷമാണെങ്കിലും നന്നായി ചെയ്യണം, തേച്ച് തേച്ച് മിനുങ്ങി നല്ല നടനാവണം എന്നത് മാത്രമാണ് ഗോകുലിൻ്റെ പോളിസി. സുരേഷ് ഗോപിക്ക് എന്നതുപോലെ ആരാധകർ ഗോകുൽ സുരേഷിനുമുണ്ട്. അച്ഛൻ ചെയ്തതുപോലുള്ള മാസ് പടങ്ങളും കഥാപാത്രങ്ങളും ഭാവിയിൽ ഗോകുലിൽ നിന്നും സിനിമാപ്രേമികൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കിങ് ഓഫ് കൊത്ത റിലീസിന് തയ്യാറെടുക്കുമ്പോൾ തൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ ബിഹൈൻഡ് വേർഡ്സ് നൽകിയ അഭിമുഖത്തിൽ ഗോകുൽ സുരേഷ് പങ്കുവച്ചിരിക്കുകയാണ്. അച്ഛനെ അനുകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന കളിയാക്കലുകളോടും ഗോകുൽ പ്രതികരിച്ചു. സ്കൂൾ കാലഘട്ടം തൊട്ട് ഞാൻ പൃഥ്വിരാജ് ഫാനാണ്. ദുൽഖർ മുതൽ ടോവിനോ വരെ ഇന്നത്തെ യുവതാരങ്ങൾ എല്ലാവരും സൂപ്പറാണ്. ഞാൻ ഭയങ്കര വിനയമുള്ള ആളാണെന്ന് പൊതുവെ ആളുകൾ പറയുമെങ്കിലും എനിക്ക് അത് തോന്നിയിട്ടില്ല. കോളേജ് ടൈമിൽ ഞാൻ അത്യാവശ്യം ചൂടനായിരുന്നു. എന്നാൽ സിനിമ ലൈഫിലേക്ക് വന്നതോടെ കുറച്ച് ഒതുങ്ങിപ്പോയതായി തോന്നി. സിനിമയുടെ വലിപ്പം മാത്രമല്ലേ പുറത്തുനിന്നുള്ളവർക്ക് അറിയുകയുള്ളൂ. എന്നാൽ ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ മേഖലയാണ് സിനിമ. കൊത്തയിൽ എനിക്ക് എൻ്റേതായ സ്പേസ് തന്നിട്ടുണ്ട്. അച്ഛൻ്റെതായ ഒരു ശൈലിയും വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. വർക്കൊന്നും അവർ കണ്ടിട്ടില്ല. ചെറിയ അഭിപ്രായമൊക്കെ അവർ പറയും. 3, 5, 7 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിൽ. അമ്മയാണ് പിന്നെ എന്നോട് അഭിപ്രായങ്ങൾ പറയുക. സിനിമ ഫ്ലോപ്പായി നിരാശയുണ്ടായാൽ അമ്മയാണ് ആശ്വസിപ്പിക്കുക. ഇടയിലെ പെർഫോമൻസ് കണ്ടപ്പോൾ നന്നായി എന്ന് അച്ഛനും പറഞ്ഞിരുന്നു. ഡബ്ബിങ്ങിൽ കുറച്ചുകൂടി ഇരുത്തം വരണമെന്ന് അച്ഛൻ സജഷൻ പറഞ്ഞിരുന്നു. സെറ്റിൽ വെച്ച് കണ്ടാൽ ഒരു അപരിചിതനെ പോലെയാണ് അച്ഛൻ പെരുമാറുക. അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ വളർത്തിയതെന്ന് ഞാൻ സിനിമയിലെത്തിയപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി അച്ഛനോട് ബഹുമാനം കൂടി. അച്ഛനെ കുറ്റപ്പെടുത്തുന്നത് അജണ്ട ബേസ്ഡാണെന്ന് നമുക്കറിയാം. അച്ഛൻ കുറച്ച് അഴിമതിയൊക്കെ കാണിച്ച് എനിക്കൊരു ഹെലികോപ്റ്ററൊക്കെ മേടിച്ചു തരുന്ന ആളായിരുന്നെങ്കിൽ ഈ വിമർശനങ്ങളെ അത്ര വലിയ കാര്യമാക്കില്ലായിരുന്നു. എന്നാൽ അച്ഛൻ അങ്ങനെയല്ല. വീട്ടിൽ ഉള്ളതുകൂടി എടുത്ത് വെളിയിൽ കൊടുക്കുകയാണെന്നും ഗൂഗിൾ സുരേഷ് പറയുന്നു.